നമ്മളങ്ങനെ മൂലയോടും കമത്തോടെ എല്ലാം ഫുള്ള് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറേ ആളുകളുടെ സംശയമാണ് നമ്മളിത് കമത്തോട് ഫുള്ള് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഇതിൻ്റെ പുറത്തുനിന്ന് എങ്ങനെ ഇറങ്ങും എന്നുള്ളത്. എങ്ങനെ വരെ സെറ്റ് ചെയ്യുന്നുള്ള ഡൗട്ടാണ്. അപ്പോൾ ഞാൻ സെറ്റ് ചെയ്ത് ഇതേപോലെയാണ്. നമ്മൾ വരിക്ക് ഓടിട്ടതിന് ശേഷം കമത്ത് സെറ്റ് ചെയ്തിട്ട് അവിടെ നിന്ന് ഇടയ്ക്കുന്ന 2-3 ഓടെടുത്ത് മാറ്റിയതിന് ശേഷം അവിടെ നിന്നിട്ടാണ് ബാക്കി മൂലയോടെ എല്ലാം സെറ്റ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ അകത്തൂടാണ് ഇറങ്ങുന്നത്. വീടിനകത്തൂടാണ് നമ്മൾ എന്തെങ്കിലും ചവിട്ടാൻ എന്തെങ്കിലും ഉത്തരവോ പടിയോ എല്ലാം ഇട്ടതിന് ശേഷം അതിൻ്റെ അകത്തൂടാണ് നമ്മൾ ഇറങ്ങുന്നത്. അപ്പോൾ ഇതേപോലെ അകത്തൂടെ ഇറങ്ങിയതിന് ശേഷം നമ്മൾ ബാക്കി ഓട് അകത്തുനിന്ന് തന്നെ ഇട്ട് സെറ്റ് ചെയ്ത് വെക്കും. അപ്പോൾ ഇങ്ങനെയാണ് ഇറങ്ങുന്നത്. അങ്ങനെ നമ്മൾ ഇറങ്ങി അകത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടുന്ന് തന്നെ ബാക്കി ഓടുകൾ എടുത്ത ഓട് അതേപോലെ തന്നെ അവിടെ നമ്മൾ ഇവിടുന്ന് അകത്ത് തന്നെ ഇടുകയാണ്.